ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡി ഐ വൈ എവറിത്തിങ് ഹോം ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ എല്ലാവർക്കും കൊടുക്കാനാണെങ്കിലും ഇപ്പം നമുക്ക് കിട്ടുമ്പോഴാണെങ്കിലും ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ ലൈഫിൽ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അതായത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്, ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്. ഇവർക്കൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുക്കുക എന്ന് പറയുന്നത് നമുക്ക് വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഒരു ചെറിയ ഗിഫ്റ്റ് ആണെങ്കിലും കിട്ടുന്ന ആൾക്കത് ഒരുപാട് സന്തോഷമാവുള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു ഫോട്ടോ ചേഞ്ചിങ് കാർഡാണ്. അപ്പോൾ കുട്ടികളുടെ അടുത്തൊന്നും അധികം ബഡ്ജറ്റൊന്നും ഉണ്ടാവില്ല, അപ്പോൾ അവരുടെ ബഡ്ജറ്റിനനുസരിച്ച് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഗിഫ്റ്റാണ് ഈ ഫോട്ടോ ചേഞ്ചിങ് കാർഡ്. അതുപോലെ തന്നെ കാർഡ് ഗിഫ്റ്റായിട്ട് കൊടുക്കാം എന്നുള്ളൊരു പ്ലാൻ ആണെന്നുണ്ടെങ്കിൽ ബെസ്റ്റായിട്ടുള്ളൊരു കാർഡാണ് ഫോട്ടോ ചേഞ്ചിങ് കാർഡ്. അപ്പോൾ കിട്ടുന്ന ആൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു കാർഡാണിത്. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരുപാട് ഐറ്റംസ് ഒന്നും യൂസ് ചെയ്യാതെ ഒരു ഫോട്ടോ ചേഞ്ചിങ് കാർഡ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഓൾറെഡി നമ്മുടെ ചാനലിൽ കാർഡ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ടോപ്പ് ലെഫ്റ്റ് കോർണറിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പോയി അത് കാണുക. നമുക്ക് നേരെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ഫോട്ടോ ചേഞ്ചിങ് കാർഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 3 ഷീറ്റ് ആവശ്യമുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഷീറ്റ് ഈ അളവിൽ കട്ട് ചെയ്തെടുക്കുക, എന്നിട്ട് ഡിവൈഡ് ചെയ്യുക. 7 സെൻറ്റിമീറ്റർ ആൻഡ് 14 സെൻറ്റിമീറ്റർ യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു ഷീറ്റിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളൊരു സ്കെയിൽ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്യുക. ഇനി നമ്മുടെ സെക്കൻഡ് ഷീറ്റിനെ ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഈക്വൽ ആയിട്ട് ഡിവൈഡ് ചെയ്ത് ഫോൾഡ് ചെയ്യുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ലാസ്റ്റ് ഷീറ്റിനെ ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഒരു സൈഡിൽ 0.5 മാർക്ക് ചെയ്യുക, എന്നിട്ട് ഫോൾഡ് ചെയ്യുക. ഇനി നമ്മുടെ പ്രോസസ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്ത് ഷീറ്റ് എടുക്കുക, എന്നിട്ട് നമ്മുടെ ഫോട്ടോയുടെ സൈസ് ഇതിൽ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഫോട്ടോയുടെ സൈസ് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഫോട്ടോയുടെ ഷേപ്പ്, ഇപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സർക്കിൾ യൂസ് ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നമ്മുടെ ഫോട്ടോയുടെ സൈസ് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ആ ഒരു പോർഷൻ കട്ട് ചെയ്ത് മാറ്റണം. നമ്മുടെ ഫസ്റ്റ് ഷീറ്റ് എല്ലാം ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ സെക്കൻഡ് ഷീറ്റ് എടുക്കുക, എന്നിട്ട് അത് കുറച്ച് അട്രാക്റ്റീവ് ആക്കണം നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കളർ പേപ്പർ യൂസ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ യൂസ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്യുക, 2 പീസാക്കി കട്ട് ചെയ്യുക. അത് നമ്മൾ ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു സൈസിൽ തന്നെ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് 2 സൈഡിലും ജസ്റ്റ് പേസ്റ്റ് ചെയ്യുക. അടുത്തതായി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ഷീറ്റ് എടുക്കുക. നമ്മൾ ഓൾറെഡി നമ്മുടെ ഫസ്റ്റ് ഷീറ്റിൽ എന്ത് ചെയ്തു, നമ്മുടെ ഫോട്ടോയുടെ സൈസൊക്കെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ചെയ്യേണ്ടത് നമ്മുടെ സെക്കൻഡ് ഷീറ്റ് എടുത്തിട്ട് ഇതുപോലെ ട്രേസ് ഔട്ട് ചെയ്യുക, എന്നിട്ട് അത് കട്ട് ചെയ്യുക. നമ്മുടെ സെക്കൻഡ് ഷീറ്റിൽ ട്രേസ് ഔട്ട് ചെയ്ത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നമ്മളിനി ചെയ്യേണ്ടത് നമ്മുടെ സെക്കൻഡ് ഷീറ്റിൻ്റെ നെക്സ്റ്റ് സൈഡിൽ ഇതേപോലെ ട്രേസ് ഔട്ട് ചെയ്തിട്ട് കട്ട് ചെയ്ത് മാറ്റണം. നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫസ്റ്റ് ഷീറ്റിനെയും സെക്കൻഡ് ഷീറ്റിനെയും ഇതുപോലെ പേസ്റ്റ് ചെയ്യുക.
നമ്മുടെ രണ്ട് ഷീറ്റിനെയും പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഓൾറെഡി നമ്മുടെ ഫോട്ടോയുടെ സൈസിൽ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ചെയ്യേണ്ടത് ഇതിൽ കാണുന്നത് പോലെ ഫേസ് ഔട്ട് ചെയ്യുക, എന്നിട്ട് ഫോട്ടോനെ അതിലേക്ക് പേസ്റ്റ് ചെയ്യുക. നമ്മുടെ തേർഡ് ഷീറ്റ് കൂടി നമുക്ക് മറ്റേ ഷീറ്റ്സിൻ്റെ കൂടെ പേസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ റൈറ്റ് സൈഡിൽ നമ്മൾ ഓൾറെഡി തേർഡ് ഷീറ്റിൻ്റെ ഒരു സൈഡ് 0.5 സെൻറ്റിമീറ്ററിൽ ഫോൾഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് റൈറ്റ് സൈഡിലായിട്ട് ഇതുപോലെ പേസ്റ്റ് ചെയ്യാം. നമ്മുടെ തേർഡ് ഷീറ്റിനെ പേസ്റ്റ് ചെയ്ത ശേഷം ഈ ഒരു ഷേപ്പ് ട്രേസ് ഔട്ട് ചെയ്യാം. ഇനി അടുത്തതായി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ട്രേസ് ഔട്ട് ചെയ്ത ആ ഒരു പോർഷനിലേക്ക് നമ്മുടെ സെക്കൻഡ് ഫോട്ടോനെ പേസ്റ്റ് ചെയ്യുക. നമ്മുടെ എല്ലാ പ്രോസസ്സുകളും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മുടെ വരുന്നത് ഡെക്കറേഷൻ പാർട്ടാണ്. അപ്പോൾ ഡെക്കറേഷൻ പാർട്ടിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാനിവിടെ വിചാരിച്ചു ഫോട്ടോയ്ക്കൊക്കെ ജസ്റ്റ് ഒരു ഫ്രെയിം കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഞാനിവിടെ പേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എൻ്റെ ഡെക്കറേഷൻ പാർട്ട് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ എങ്ങനെ വേണമെങ്കിലും ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സിമ്പിളായിട്ടുള്ള ഫോട്ടോ ചേഞ്ചിങ് കാർഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ അവരുടെ ബർത്ത്ഡേക്കോ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സജഷൻസൊക്കെ ഞങ്ങൾക്ക് പറയുക.